അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മൾ ഖുർആന് പാരായണം ചെയ്യുന്നവരാണ്. ഖുർആനിൻ്റെ ഹൃദയമാകുന്ന യാസീൻ സൂറത്ത് പാരായണം ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. അത് ചൊല്ലാത്ത ആളുകളുണ്ടെങ്കിൽ, പാരായണം ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അത് നമുക്ക് പാരായണം ചെയ്യണം, ചെയ്യാൻ കഴിയണം. അള്ളാഹു അതിന് ഭാഗ്യം നൽകട്ടെ, ആമീൻ. ഖുർആനിൻ്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ എന്നുള്ളത്. സൂറത്ത് യാസീനിന് പാരായണം ചെയ്യുന്നതിന് ഒരുപാട് പ്രതിഫലങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. എല്ലാ ദിവസവും സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് ഓരോ രാത്രിയും അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ്. നമ്മളൊക്കെ ദിവസവും ഒരുപാട് തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. അള്ളാഹുവിനോട് നമുക്ക് പാപമോചനം തേടേണ്ടതുണ്ട്. അള്ളാഹു യാസീൻ സൂറത്ത് ഓതുന്ന ആളുകൾക്ക്, രാത്രിയിൽ ഓതുന്ന ആളുകൾക്ക് മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കും എന്ന് പറയുമ്പോൾ, നമ്മൾ രാത്രിയിൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അത് ചെയ്യാൻ കഴിയുന്നവരായി നമ്മൾ മാറണം. അതല്ലെങ്കിൽ അടുത്ത ദിവസം സുബഹിക്കെങ്കിലും നമ്മൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്യുന്നവരായി മാറണം. മറ്റൊരു ഹദീസിൽ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ അഥവാ വ്യാഴാഴ്ച അസ്തമിച്ച് ആ രാത്രിയിൽ ആരെങ്കിലും സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ അവനിക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ദിനേന ചെയ്യാൻ കഴിയുന്ന ആളുകളൊക്കെ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെങ്കിലും ഒരു യാസീൻ സൂറത്ത് പാരായണം ചെയ്യാൻ കഴിയണം. അള്ളാഹു അതിന് നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ, ആമീൻ. മരണം ആസന്നമായ ആളുടെ അടുക്കൽ ഒരാൾ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുകയാണെങ്കിൽ അസ്റാഇൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് അവൻ്റെ റൂഹ് പിടിക്കുമ്പോൾ വളരെ ലോലമായ രൂപത്തിൽ അവൻ്റെ റൂഹ് പിടിക്കുന്നതാണ്. റിളുവാൻ അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്നൊരു പാനീയം കൊണ്ടുവന്ന് ആ പാനീയം കുടിപ്പിച്ചതിന് ശേഷം ദാഹമില്ലാത്ത രൂപത്തിലായിരിക്കും അവൻ്റെ റൂഹിനെ പിടിക്കുന്നത്. യാസീൻ സൂറത്ത് ഓതിക്കോ മരണം ആസന്നമായ ആളുടെ അടുക്കൽ യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ, മരിക്കാൻ കിടക്കുമ്പോൾ യാസീൻ സൂറത്ത് പാരായണം ചെയ്താൽ അത് വലിയ പോലീശയുള്ള കാര്യമാണ്. അതുപോലെ തന്നെ യാസീൻ സൂറത്ത് മരണം ആസന്നമായ ആളുടെ അടുക്കൽ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഹർഫിനും 10 മലക്കുകൾ കണക്കെ സൂറത്ത് യാസീനിൻ്റെ കണക്കിന് മലക്കുകളെ പറഞ്ഞയക്കുകയും അവൻ്റെ മരണാനന്തര കർമ്മങ്ങളിൽ മുഴുവൻ അവൻ്റെ ഖബറടക്കുന്നത് വരെ ആ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്യും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ സൂറത്ത് യാസീൻ നമുക്ക് പതിവാക്കാൻ കഴിയണം. അതുപോലെ തന്നെ മരണം ആസന്നമായ ആളുകളുടെ അടുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്താണ് യാസീൻ സൂറത്ത് പാരായണം ചെയ്യുക എന്നുള്ളത്. പല ആളുകളും പല ബിദ്അഇ ആശയക്കാരും പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും. നമ്മളതൊന്നും വകവെക്കാതെ മരണപ്പെട്ടവർക്ക് വേണ്ടിയും മരണം ആസന്നമായവർക്ക് വേണ്ടിയുമൊക്കെ സൂറത്ത് യാസീനും മറ്റു ഖുർആനുകളും ദിക്റുകളും സൽക്കർമ്മങ്ങളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്കൊക്കെ അതിന് പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. വിഷമങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. ഗുഡ്നസ് പാത്തിൻ്റെ ശ്രോതാക്കളെ മുഴുവൻ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സാധുക്കളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ വിനീതനായ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.